ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തിഹം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിരുനാമിനെ നമാചാര്യപാദായ നിഖൈകൃപപ്രദായിനെ ഗൗരഗദാധാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തവേദാന്ത സ്വാമിനിരുനാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അധ്യായം 7 കടക്കുന്നു. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മറന്നൊന്നും പോയിട്ടില്ല, എല്ലാവരും എഴുതി വെച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. മാതാജി, ഇന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണല്ലോ ഇന്നലെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇച്ചിരി എടുക്കാം. എടുത്തിട്ട് പിന്നെ എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്, ക്ലാസ് കഴിഞ്ഞു. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ അടുത്ത് പറയുന്നത് അധ്യായം 7 ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകളാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെ തെളിവുകളാണ് നമുക്ക് കിട്ടുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ പല പല ഗ്രന്ഥങ്ങളുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശ്രീല രൂപ ഗോസ്വാമി ഭക്തി രസാമൃത സിന്ധു രചിച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ പറയുന്ന നമ്മള് ഈ 64 കാര്യങ്ങൾ പറഞ്ഞു. 64 കാര്യങ്ങൾ ഒരു ഭക്തൻ പാലിക്കേണ്ടതാണ്. പ്രവൃത്തി, നിവൃത്തി, പിന്നെ മറ്റുള്ളത് അല്ലെ, പിന്നെ 5 പ്രധാനപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞു. ഈ 5 പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങള്: മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, എല്ലാരും പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ 5 കാര്യങ്ങൾ ഏറ്റവും പ്രധാനം? 64 എണ്ണത്തില് ഏറ്റവും പ്രധാനപ്പെട്ട 5 എണ്ണമാണ് അല്ലെ. അപ്പൊ ഇനി ഇതെന്തുകൊണ്ട് ഇതൊക്കെ നമ്മളടുത്ത് പറയുന്നു എന്നുള്ള കാര്യമാണ് സമർത്ഥിക്കുകയാണ്. ഓരോ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നതെന്നാണ് ഇത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് തെളിവ് തരികയാണ് എന്തുകൊണ്ട് രൂപ ഗോസ്വാമി ഇതൊക്കെ പറഞ്ഞു എന്നാണ്. അപ്പൊ ഇതില് പ്രവൃത്തിയിലെ 10 അനുഷ്ഠാന തത്വങ്ങളെയും ഹരേ കൃഷ്ണ 10 അനുഷ്ഠാന തത്വങ്ങളും നിവൃത്തിയിലെ ആദ്യത്തെ 10 അല്ലെ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് രൂപ ഗോസ്വാമി നമുക്ക് വിവരണം തരുന്നു. ഒരു ഭക്തൻ തന്റെ അന്തിമ ലക്ഷ്യം നേടുന്നതിന് പാലിക്കേണ്ട 64 തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തൽ. അപ്പൊ അതാണ് നമ്മൾ ആദ്യം 5 എണ്ണം ആത്മീയ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടതാ പഠിച്ചത് അല്ലേ. ഓർമ്മയുണ്ടോ? ആദ്യത്തെ 5 എണ്ണം ആത്മീയ ഗുരു അല്ലെ, ആചാര്യനെ കുറിച്ചാണ്. അപ്പൊ ഏറ്റവും പ്രധാനം അപ്പൊ എന്താണ്? ആത്മീയ ഗുരുവിനെ സ്വീകരിക്കും ആണ്. എങ്ങനത്തെ ആത്മീയ ഗുരു? യഥാർത്ഥ ആത്മീയ ഗുരു എന്ന് വെച്ചാൽ ഗുരുശിഷ്യ പരമ്പര വഴി
വന്ന് നമ്മള് ബ്രഹ്മ മാധവ ഗൗഡീയ സമ്പ്രദായത്തിലെ ഗുരുശിഷ്യ പരമ്പര വഴി വന്ന, അതായത് പ്രഭുപാദരെ പോലെയുള്ള ഗുരുക്കന്മാരും അല്ലെ, അവരെ നമ്മൾ നമ്മളെ പരം ഗുരുവാണ് ശ്രീല പ്രഭുപാദർ അല്ലെ, രണ്ടാമത്തെ ഗുരുവായിട്ടാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അതേപോലുള്ള ഗുരുക്കന്മാര് നമ്മൾ സ്വീകരിക്കണം. ഇപ്പൊ നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളെയാണ് നമ്മളല്ലേ, നമ്മളെല്ലാം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരാണ്. അപ്പൊ അവിടെ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് നമ്മളിപ്പോ ഓരോ അധ്യാപകരും പറഞ്ഞു തരുന്നത്. അപ്പം ശ്രീല പ്രഭുപാദരുടെ വാക്കുകൾ നമ്മൾ പകർന്നു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധത്തില് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിതത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 3-ാം അധ്യായത്തിലെ 21-ാം ശ്ലോകത്തിൽ പ്രബുദ്ധ മഹർഷി നിമി മഹാരാജാവിനോട് പറയുന്നു: രാജൻ, ഭൗതിക ലോകത്ത് സുഖമില്ലെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്ത് സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ആത്മീയ ഗുരു സ്വീകരിക്കണമെന്നുള്ളതിന് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധത്തിൽ പറയും. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചല്ലേ, ഏതാണ് ശ്ലോകം 4:34 അല്ലേ? ഏതാണ്? തദ്വിധി പ്രതിപ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. അപ്പൊ യഥാർത്ഥ ഗുരു ജ്ഞാനം നേടിയ ആളാണ് അല്ലെ, ജ്ഞാനിയാണ്. അപ്പൊ അദ്ദേഹത്തെ സമീപിച്ചാല് നമുക്ക് എന്ത് നേടാം? നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അദ്ദേഹം പറഞ്ഞു തരും എന്ന് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് നമ്മള് പ്രബുദ്ധ മുനി നിമി മഹാരാജാവൊക്കെ നമുക്ക് പരിചയപ്പെട്ടുള്ളതാണ്. പറഞ്ഞു, നിമി മഹാരാജാവ് 9 ഋഷീശ്വരന്മാർ അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ആ 9 പേരിൽ ഒരാളാണ് ഈ പ്രബുദ്ധ മഹർഷി. പല പല പേരുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം വേറെയും പേരുകൾ കേട്ടു. അപ്പം രാജാവിനോട് പറയുന്നത് എന്താണ്? ഭൗതിക ലോകത്ത് സുഖമില്ല. അപ്പൊ നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്, ദുഃഖാലയം അല്ലെ. അപ്പൊ ഇവിടെ ദുഃഖാലയം അശാശ്വതം ആയിട്ടുള്ള ലോകമാണ് ഈ ഭൂമി എന്നും ഭഗവത്ഗീതയിൽ പഠിച്ചു. അത് തന്നെയാണ് ഇവിടെ ഭാഗവതത്തില് പ്രബുദ്ധ മുനി മഹർഷി നിമി രാജാവിനോട് പറയുന്നത്. അപ്പൊ ഇവിടെ സുഖം ഇല്ല, ദുഃഖമേ ഉള്ളൂ. ഇവിടെ സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നവർ ആരാണ്? അവർ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ് അവർക്കുള്ളത്. സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്താണ്? യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ യഥാർത്ഥ ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം എങ്ങനെയാണ് നമ്മൾ സാധന ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി അദ്ദേഹത്തില് അഭയം തേടണം. അപ്പൊ നമ്മൾ ഷെൽട്ടർ എടുക്കുമെന്ന് പറയത്തില്ലേ, ഷെൽട്ടർ എടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആശ്രയം എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ആചാര്യനെ കണ്ടെത്തണം. എന്തിനു വേണ്ടിയിട്ട്? യഥാർത്ഥ സുഖം. അപ്പൊ ഇവിടെ കാണുന്ന സുഖമൊക്കെ എന്താണ്? താൽക്കാലികമാണ്, അശാശ്വതമാണ് അല്ലെ. അത് യഥാർത്ഥമല്ല. കുറച്ചു നേരം സുഖം കാണും, പിന്നെ നമുക്ക് ദുഃഖമാണ്. അപ്പൊ ഇവിടെ ദുഃഖമാണ് കൂടുതൽ, ദുഃഖാലയമാണ്. അതുകൊണ്ട് ദുഃഖമില്ലാത്ത എവിടെയാണ്? വൈകുണ്ഠം, ദുഃഖമില്ലാത്തടം അല്ലെ, കുണ്ഠിതമില്ലാത്തടം. അവിടെയൊക്കെ നമ്മൾ പോകണമെങ്കിൽ യഥാർത്ഥ ഗുരുവിൽ നിന്ന് നിർദ്ദേശം നേടണം. അതിന് അദ്ദേഹത്തെ നമ്മൾ അഭയം പ്രാപിക്കണം. അടുത്ത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥത്തിൽ ഗുരുക്കന്മാരാണ്. ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചുവിടപ്പെടുക എന്ന പരമോന്നത ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത്തരം ഒരു ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. അതായത് മതപരമായ അനുശാസനം അറിഞ്ഞുകൂടാത്ത, സംശയിക്കത്തക്ക സ്വഭാവമുള്ള, ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കാത്ത, ഐന്ദ്രിയ സംതൃപ്തനത്തിന് സഹായിയായി വർത്തിക്കുന്ന 6 ശക്തികളുടെ സ്വാധീനത്തെ കീഴ്പ്പെടുത്താത്ത ഒരു ഒന്നാംകിട വങ്കനെ ആരും ആത്മീയ ഗുരുവായി സ്വീകരിക്കരുതെന്ന് സാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് നമ്മള് ഉപദേശാമൃതത്തിൽ ആദ്യത്തെ ശ്ലോകം എന്താണ്? ഈശോവാസമിതം. ഉപദേശാമൃതം. വാചോ വേഗം മനസ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷയേത ധീര സർവാൻ അഭിമാൻ പൃഥിവീംസ ശിഷ്യ.
അപ്പൊ എന്താണ് നമ്മൾ മനസ്സിനെ അല്ലെ വാക്കിനെ പിന്നെ എന്താണ് വാദ്യം വേഗം മനസ്സ അല്ലെ ക്രോധ വേഗം ജിഹ്വ വേഗം ഉദര ഉപസ്ഥ വേഗം അപ്പൊ ജ്ഞാനേന്ദ്രിയം ഉദരം അല്ലെ വാക്ക് മനസ്സ് ഇതിനെ എല്ലാത്തിനെയും നിയന്ത്രിക്കണം 6 കാര്യങ്ങൾ അതിൽ പറഞ്ഞു അല്ലെ 6 കാര്യങ്ങൾ നമ്മളും വിട പറഞ്ഞു അവരോട് അല്ലെ അപ്പൊ 6 കാര്യങ്ങളോട് നമ്മൾ വിട പറഞ്ഞിട്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് നമ്മൾ മറന്നുപോയത് അപ്പൊ ഈ 6 കാര്യങ്ങൾ എന്താണ് നിയന്ത്രിക്കാൻ പറ്റിയ ആളിന് ഈ ഭൂലോകത്ത് എവിടെ വേണമെങ്കിലും ശിഷ്യന്മാരെ സ്വീകരിക്കാനായിട്ട് അവകാശമുണ്ട് യോഗ്യനാണ് എന്നാണ് നമ്മൾ 1-ാം ശ്ലോകത്തില് പഠിച്ചതല്ലേ അപ്പോ ഒരു ഗുരു എങ്ങനെ ആയിരിക്കണം എന്നതാണ് അവിടെ പറയുന്നത് അപ്പൊ ഗുരു ഏതാണ് എല്ലാം വാക്ക് മനസ്സ് ക്രോധം പിന്നെ ഏതാണ് രുചി അല്ലെ പിന്നെ ഏതാണ് വയറ് പിന്നെ ഇന്ദ്രിയാസ്വാദനം അല്ലെ അപ്പൊ അതിനെല്ലാം എന്താണ് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരാളാണ് ധീരഹ എന്നാണ് പറഞ്ഞത് അല്ലെ ധീരഹ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചവൻ ധീരൻ അപ്പൊ ആ ധീരനാണ് യഥാർത്ഥ ഗുരു അപ്പൊ ഗുരുവിന്റെ ഗുണങ്ങളാണ് അപ്പൊ എന്താ നമ്മൾ വേണ്ടത് ഭൗതിക പരിഗണനകൾ എല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം അതായത് ശ്രീല പ്രഭുപാദരെ പോലുള്ളവരെല്ലാം ശരിയായിട്ടുള്ള ഗുരുക്കന്മാരാണ് അപ്പൊ അവരെന്താ ചെയ്യുന്നത് ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചു വിടപ്പെടുക എന്ന പരമോന്നത ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെ അപ്പൊ ശ്രീല പ്രഭുപാദ അതേപോലെ ഏതാണ് ചൈതന്യ മഹാപ്രഭു ഒക്കെ 24-ാമത്തെ വയസ്സിൽ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ചു പിന്നെ ശ്രീല പ്രഭുപാദരാണെങ്കിലും വൈകിട്ടാണെങ്കിലും അദ്ദേഹം എന്താണ് 65-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ പോയത് അല്ലെ അപ്പൊ അവരെല്ലാം ഏതാണ് ആത്മീയമായിട്ടുള്ള പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചുവിടുകയും മറ്റുള്ളവരെ ആ പാതയിലോട്ട് നയിക്കുകയും ചെയ്തവരാണ് അല്ലെ അവരാണ് ശരിയായിട്ടുള്ള ഗുരുക്കന്മാർ അവരെ കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം അപ്പൊ ആദ്യത്തെ കാര്യം എന്താണ് ശരിയായിട്ടുള്ള ഒരു ഗുരു യഥാർത്ഥ ഏതാണ് ഏതിലൂടെ വന്നത് ഒരു പരമ്പര രീതിയിൽ പാരമ്പര്യത്തിൽ വന്ന ഗുരുവിനെ നമ്മൾ ആശ്രയമെടുക്കണം അവരിൽ നിന്നും പിന്നെ ഇവിടെ പറയുന്ന വായിച്ചോളൂ അദ്ദേഹം തുടരുന്നു എന്താണ് ഹരേ കൃഷ്ണ പ്രബുദ്ധ മഹർഷി ആത്മീയാചാര്യനിൽ നിന്നും പ്രാരംഭോപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളലും പ്രബുദ്ധ മഹർഷി തുടരുന്നു രാജൻ ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായി മാത്രമല്ല പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് മറ്റു തരത്തിൽ പറഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതേണ്ടത് കാരണം കൃഷ്ണന്റെ ബാഹ്യരൂപം തന്നെയാണ് ആത്മീയ ഗുരു എല്ലാ മതഗ്രന്ഥങ്ങളും ഇത് ഉറപ്പിച്ചു പറയുന്നുണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രബുദ്ധ മഹർഷി ഉപദേശം കൊടുക്കുന്നതാണ് നിമ്യ മഹാരാജാവിന് അല്ലെ അപ്പൊ ഇവിടെ പറയുന്നു ഗുരുവിനെ നമ്മൾ കണ്ടെത്തി യഥാർത്ഥ ഗുരു എന്ന് വിചാരിച്ച് ഗുരുവിനെ കണ്ടെത്തി നമ്മൾ ആ ഗുരുവിനോട് എങ്ങനെ പെരുമാറണം അതാണ് നമ്മൾ തദ്വിധി പ്രണിപാതേന എന്നുള്ളതിൽ നമ്മൾ പഠിച്ചത് എല്ലാം സമർപ്പിച്ച് വിനയത്തോടെ ഏതാണ് ചോദ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം അപ്പൊ ഗുരു എന്ന് പറയുന്നത് വെറും ഒരു മനുഷ്യനല്ല ഗുരു ആരാണ് ദൈവത്തിന്റെ പ്രതിനിധിയാണ് ഇപ്പൊ കൃഷ്ണൻ പറയുന്നു എന്റെ പ്രതിനിധിയാണ് ഉദ്ധവരോട് പറയുന്നുണ്ട് എന്റെ പ്രതിനിധിയാണ് അല്ല ഞാൻ തന്നെയാണ് ഗുരു എന്ന് പറയുന്നത് അപ്പൊ ആദ്യം പറഞ്ഞു പ്രതിനിധി അടുത്ത് പറയുന്നു ഇല്ല ഞാൻ തന്നെയാണ് ഗുരു ഗുരു എന്ന് പറയുന്നത് കാരണം എന്താണ് ഞാൻ പറയുന്ന കാര്യമാണ് ഗുരു മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ അപ്പൊ ഭഗവാന്റെ വാണി ഗുരുവിലൂടെ നമ്മൾ കേൾക്കുന്നു അപ്പൊ ഗുരു ആര് തന്നെയാണ് ഭഗവാൻ തന്നെയാണ് അപ്പൊ ഭഗവാന്റെ വാണി നമുക്ക് കേൾപ്പിച്ചു തരുമ്പോ ഗുരു ആർക്ക് തുല്യമായിട്ട് മാറുന്നു ഭഗവാന് തുല്യമായിട്ട് മാറുന്നു അപ്പൊ ഇവിടെ പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് ഗുരുവിനെ കാണേണ്ടത് മറ്റു തരത്തിൽ പറഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ട് കണക്കാക്കണം എന്നാണ് അപ്പൊ കൃഷ്ണന്റെ ബാഹ്യരൂപം തന്നെയാണ് ആത്മീയ ഗുരു അപ്പൊ നമുക്ക് ആത്മീയ സാക്ഷാത്കാരത്തിന് വഴിതെളിക്കുന്ന ഗുരു ആര് തന്നെയാണ് ആത്മീയ ഗുരു എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ആത്മീയ സാക്ഷാത്കാരത്തിന് നമ്മളെ വഴിതെളിക്കുന്ന ആത്മീയ ഗുരു ആര് തന്നെയാണ് ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണൻ തന്നെയാണ് അപ്പൊ ഭഗവാന് കൊടുക്കുന്ന എല്ലാ ബഹുമാനവും നമ്മൾ ആർക്ക് കൊടുക്കേണ്ടതുണ്ട് ഗുരുവിന് കൊടുക്കേണ്ടത് എല്ലാ മതഗ്രന്ഥങ്ങളും ഇത് ഉറപ്പിച്ചു പറയുന്നു ഇത് പറഞ്ഞു വായിച്ചോളൂ ശ്രീമദ് ഭാഗവതം
ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത് ഭഗവത് പ്രേമത്തിന്റെയും ഭഗവത് സേവനത്തിന്റെയും വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്ന മതപരമായ പ്രക്രിയയുടെ മുഖ്യ ഭാഗമാണ്. അപ്പൊ പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ സാധന അല്ലെ, മതപരമായിട്ടുള്ള സാധനയാണ്. മതപരം എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള എന്നാണ് നമ്മൾ അവിടെ അർത്ഥം എടുക്കേണ്ടത്. നമ്മൾ സാധാരണ പറയുന്ന മതം എന്നല്ല, ഇതെന്താണ് ആത്മീയമായിട്ടുള്ള പ്രക്രിയ, അതിന്റെ ഒരു മുഖ്യ ഭാഗമാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധനയുടെ സാധന ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭാഗവതം വായിക്കുന്നു, കേൾക്കുന്നു അല്ലെ. അതിലൂടെ എന്താ നമ്മൾ ശ്രവിക്കുന്നത്? ഭഗവത് പ്രേമത്തിന്റെയും ഭഗവാന് നമ്മൾ അർപ്പിക്കേണ്ട സേവനത്തിന്റെയും കുറിച്ചാണ് നമ്മൾ അത് കേൾക്കുന്നത് അല്ലെ. ഭഗവാന്റെയും ഭഗവത് ഭക്തന്മാരുടെയും കാര്യങ്ങളാണ് ഭാഗവതത്തിൽ മുഴുവനായിട്ട് ഉള്ളത്. അപ്പൊ അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഭഗവത് ഭക്തന്മാരുടെ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും എന്നാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഭക്തി കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ശ്രീല പ്രഭുപാദർ ഇന്നതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളും എന്ത് ചെയ്യുന്നു? അതേപോലെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും അല്ലെ. അപ്പൊ ഭാഗവതത്തിൽ നിറച്ചു ഭഗവാന്റെ ഭക്തന്മാർ, കുന്തി ദേവി, പ്രഹ്ലാദൻ, പിന്നെ ധ്രുവ മഹാരാജാവ്, അങ്ങനെ നിറയെ ഭക്തന്മാരുടെ കാര്യമാണ് അതിൽ കേൾക്കുന്നത്. അപ്പൊ അവരുടെ ഭക്തി കേട്ട് നമുക്കും ഭക്തി ചെയ്യാനായിട്ട് താല്പര്യം വരും. അപ്പൊ നമ്മളും ഭക്തിയുടെ ഉയർന്ന തലത്തിലേക്ക് എത്തപ്പെടും എന്നാണ്. അതിനാണ് ശ്രീമദ് ഭാഗവതം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത്. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭക്തിവിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. ആത്മീയാചാര്യന്റെ പ്രാരംഭോപദേശത്തെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ 11:7-2-7 ശ്രീകൃഷ്ണൻ പറയുന്നു: ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല, ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. ഒരിക്കലും ആത്മീയാചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. ഭഗവാന്റെ പ്രതിനിധിയായിട്ട് എപ്പോഴും അദ്ദേഹത്തെ കാണാവൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വീണ്ടും ഉദ്ധവരുടെ അടുത്ത് ശ്രീകൃഷ്ണൻ പറയുന്നതാണ് അല്ലെ. 11ാം സ്കന്ധത്തില് എന്താണ്? പ്രാരംഭ ഉപദേശത്തെ സംബന്ധിച്ച് പറയുന്നതാണ്, ആത്മീയാചാര്യന്റെ പ്രാരംഭ ഉപദേശത്തെ. അപ്പൊ ആത്മീയാചാര്യനെ നമ്മൾ എങ്ങനെ കാണണം എന്നാണ് വീണ്ടും ഇവിടെ പറയുന്നത്. എന്തായിട്ട് കാണണം? എന്റെ പ്രതിനിധി ആയിട്ടല്ല, ഞാനായിട്ട് തന്നെ കാണണം. അപ്പൊ ഭഗവാനെ നമ്മൾ ഏത് തരത്തിൽ കാണുന്നുവോ, ബഹുമാനിക്കുന്നുവോ, ആരാധിക്കുന്നുവോ, അതേപോലെ തന്നെ ആരെയും കാണണം? ആത്മീയ ഗുരുവിനെ. അതുകൊണ്ടാണ് നമ്മൾ ഗുരുപൂജ ചെയ്യുന്നത്. വ്യാസപൂജ എന്ന പേരിലാണ് ഗുരുപൂജ അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ വ്യാസപൂജ, വ്യാസപീഠത്തിൽ നമ്മൾ ആചാര്യനെ സങ്കല്പിച്ച് നമ്മൾ പൂജ നടത്തുന്നതാണ് വ്യാസപൂജ. വ്യാസനല്ലേ ഏറ്റവും വലിയ ആചാര്യൻ നമുക്കല്ലേ. അപ്പൊ ആ തരത്തിൽ നമ്മൾ ഭഗവാനായിട്ട്, വ്യാസനാരാണ്? ഭഗവാന്റെ സാഹിത്യ അവതാരം ആയിട്ടാണ് വ്യാസ മഹർഷിയെ കാണുന്നത്. അപ്പൊ ആ തരത്തിൽ വേണം നമ്മൾ ഗുരുവിനെ കാണാൻ. അപ്പൊ ഒരിക്കലും ആരാണ്? വെറും ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണരുത്. അപ്പൊ എന്താണ്? അസൂയ പാടില്ല, ദേഷ്യം പാടില്ല. നമുക്കിതൊക്കെ ഉള്ളതാണ് അല്ലെ. നമുക്ക് മനുഷ്യരായോണ്ട് നമുക്ക് പല തെറ്റുകൾ പറ്റുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതിൽ തെറ്റുകളിൽ കൂട്ടത്തിൽ ഏതൊക്കെയാണ് വരെ? ഈർഷ്യയും അസൂയയും. നിസ്സാര കാര്യം മതി നമുക്ക് ദേഷ്യവും അതേപോലെ തന്നെ ആരോടെങ്കിലും ഫേവർ കാണിക്കുന്നു എന്നുള്ള തോന്നൽ വരുമ്പോ അസൂയയും ഒക്കെ വരും അല്ലെ. അപ്പൊ ഇതൊന്നും പാടില്ല. പിന്നെ ഗുരുവിന്റെ പാണ്ഡിത്യത്തിൽ നമുക്ക് ചിലപ്പോൾ അസൂയ തോന്നും. ഇത്രയും അറിയാമോ എന്നുള്ള ഒരു അസൂയ തോന്നും. അതും പാടില്ല. ഗുരു അത്രയും ശ്രമിച്ചിട്ട് ഭഗവാന്റെ ഭക്തിയിലാണ് ഗുരുവിന് അറിവ് കിട്ടുന്നത് അല്ലെ. അത്രത്തോളം ഭക്തി വർദ്ധിച്ചത് കൊണ്ടാണ് ഗുരുവിന് അറിവ് ലഭിച്ചിട്ടുള്ളത്. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഗുരുവിന് കിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഗുരുവിനോട് നമുക്ക് അസൂയയോ ദേഷ്യമോ പകപോക്കലോ ഒന്നും നമുക്ക് പാടില്ല. എപ്പോഴും എന്താണ്? ഭഗവാനായിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധി അല്ലെ. അപ്പൊ പ്രതിനിധി അല്ല, കൃഷ്ണൻ പറയുന്നത് എന്താണ്? ഞാൻ തന്നെയാണ് ഗുരു എന്നാണ് പറയുന്നത്. എന്റെ സ്ഥാനത്ത് ഗുരുവിനെ സ്ഥാപിക്കുക എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത എന്താണ്? മൺമറഞ്ഞ ആചാര്യന്മാരെയും പുണ്യാത്മാക്കളെയും പിന്തുടരാൻ സ്കന്ദപുരാണം ഉപദേശിക്കുന്നുണ്ട്. മുന്നോട്ടുള്ള പോക്കിൽ ചതിവിനോ ദുഃഖത്തിനോ ഇടവരാതെ ഉത്തിഷ്ട ലക്ഷ്യം നേടാൻ അത് വളരെയേറെ സഹായകമാകുമെന്നത് തന്നെ കാരണം. ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നുണ്ട്.
പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താൻ ഒരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവൃത്തികൾ ഭക്തിയുത സേവനത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതേണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുത സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യമുണ്ടാകാനേ അത് സഹായിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന ഏതാണ്? ഇപ്പോഴുള്ള ആചാര്യന്മാര് മാത്രമല്ല, മൺമറഞ്ഞു പോയ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു പോയ ആചാര്യന്മാരുണ്ട്. അവരുടെ വാണിയുണ്ടല്ലേ, അവര് നമുക്ക് ഏതാണ്, നമ്മൾ അവരെ കാണുന്നില്ല. അവർക്ക് നമുക്കിപ്പോ സേവ ചെയ്യാനായിട്ട്, ഫിസിക്കലായിട്ടുള്ള സേവ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. പക്ഷെ അവർക്ക് നമുക്ക് വാണി സേവ ചെയ്യാം എന്നാണ്. അപ്പൊ അവരുടേതാണ്, അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കുക, അത് നമ്മൾ ഉൾക്കൊള്ളുക, അത് പ്രചരിപ്പിക്കുക, അവരെ ബഹുമാനിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ആവിർഭാവ ദിനം, തിരോധാന ദിനമൊക്കെ ആചാര്യന്മാരുടെയൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. കാരണം എന്താണ്? അവരെല്ലാം പുണ്യ ആത്മാക്കളായിരുന്നു അല്ലെ. അവരുടെ വാക്കുകൾ നമ്മൾ ശ്രവിക്കണമെന്നാണ് സ്കന്ദപുരാണം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ രൂപഗോസ്വാമി ഒന്നും ഇപ്പൊ ഭൗതിക ലോകത്തില്ല അല്ലെ. പക്ഷെ അവരുടെ കൃതികളിലൂടെ അവര് ജീവിക്കുന്നു അല്ലെ. ശ്രീല പ്രഭുപാദരും പറഞ്ഞത് എന്താണ്? ഞാൻ ഒരിക്കലും ഇവിടെ വിട്ടും പോകുന്നില്ല. കാരണം എന്താണ്? ഞാൻ എന്റെ കൃതികളിലൂടെ ജീവിക്കും എന്നാണ്. അപ്പോൾ എല്ലാവരുടെയും കൃതികളും വാണികളും എന്ത് ചെയ്യുന്നു? അവര് നമ്മോടൊപ്പം നിർത്തുന്നു. അപ്പൊ അവരുടെ വാണികളും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? അത് ശ്രവിക്കണം. അവരുടെ കാലടികൾ നമ്മൾ പിന്തുടരണം. അത് എന്തിനു സഹായിക്കും? നമ്മൾ ഭക്തിയിൽ മുന്നേറാനായിട്ട് പോകുമ്പോൾ നമ്മൾ ചതിയിൽ വീഴാതിരിക്കാനായിട്ട് അല്ലെ, അധപ്പതനത്തിന് ഇടയാക്കാതെ അത് നമ്മളെ സഹായിക്കും. ഭക്തിയിൽ ഉയരാനായിട്ട്, ഉദ്ദിഷ്ട ലക്ഷ്യം നേടാൻ നമ്മളെ അത് സഹായിക്കും. അപ്പൊ ഭക്തിയിൽ ഉയർന്നാലേ നമുക്ക് കൃഷ്ണപ്രേമത്തിൽ എത്താൻ പറ്റും അല്ലെ. അതിനു വേണ്ടിയിട്ട് നമ്മൾ പുണ്യാത്മാക്കളുടെ ആചാര്യന്മാരുടെ എല്ലാം ഉപദേശങ്ങൾ നമ്മൾ അവരുടെ വാണിയിലൂടെ, കൃതികളിലൂടെ നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, കൃതികളെ ഒന്നും പ്രമാണങ്ങൾ എന്ന് വെച്ചാൽ കൃതികളല്ലേ, ശാസ്ത്രഗ്രന്ഥങ്ങളും അതേപോലെ ഉന്നത ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃത സിന്ധു, ഈശോപനിഷത്ത്, ഭഗവത്ഗീത, ഭാഗവത, ഇതൊക്കെ പ്രാമാണിക ഗ്രന്ഥങ്ങളാണ് അല്ലെ, പ്രമാണങ്ങളാണ്. അപ്പൊ മതഗ്രന്ഥങ്ങളും അംഗീകരിക്കപ്പെട്ട മതഗ്രന്ഥങ്ങളും ഇതൊക്കെ എന്ത് ചെയ്യണം? ഒരു ഭക്തൻ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, ഇതൊക്കെ വായിച്ച് ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കൂ? നമ്മളിപ്പോ ഭക്തിരസാമൃതസിന്റെ പഠിച്ചത് കൊണ്ടല്ലേ ഏതൊക്കെ നിവൃത്തികളാണ്, ഏതൊക്കെ പ്രവൃത്തികളാണ് എന്നൊക്കെ മനസ്സിലായതല്ലേ. ഏതൊക്കെ ഒഴിവാക്കണം, പാലിക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലായത് എന്താണ്? ഭക്തിരസാമൃതസിന്റെ പഠിക്കുന്നതുകൊണ്ടാണ് അല്ലേ. ഭക്തിയിൽ ഉയരണമെങ്കിൽ നമ്മൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം, അറിഞ്ഞ് പ്രവർത്തിക്കണം എന്നാണ്. അപ്പൊ ഒരിക്കലും ആചാര്യന്മാരെയോ അവരുടെ കൃതികളെയോ ചെയ്യാതിരിക്കരുത്, ചെയ്യാനില്ല, തള്ളിക്കളയരുത്. അവരെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് ബഹുമാനിക്കേണ്ട രീതിക്ക് ബഹുമാനിക്കുക, വായിച്ച് മനസ്സിലാക്കുക. എങ്കിലേ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മളിത് അറിയാതിരുന്നാലും മറ്റുള്ളവർക്ക് ശല്യമാകുന്നല്ല. നമ്മൾ പഠിച്ചു എന്താണ്? ഇപ്പൊ നമ്മുടെ ഭക്തി ചെയ്യുമ്പോൾ നാമം ജപിക്കുകയാണെങ്കിലും ആഘോഷങ്ങൾ നടത്തുകയാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന തരത്തിലാകരുത് എന്നല്ല നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ അത് മറ്റുള്ളവർക്ക്, നമ്മുടെ ഭക്തിയുടെ സേവനം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കണമെങ്കിലും നമ്മൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം അല്ലെ. ഗ്രന്ഥങ്ങളിലൂടെയും നിർദ്ദേശങ്ങളിലൂടെയും ഒക്കെ നമ്മളത് അറിഞ്ഞിരിക്കണം. ഹരേ കൃഷ്ണ. അടുത്ത വയസ്സുള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. ഭൗതികമായ ഐന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായി ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളണേ, അല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് വരും. അപ്പൊ ഇവിടെ നമ്മൾ ഇന്നലെ മെനിയാന്ന ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്താണ്? ഭഗവാന് ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ സ്വീകരിക്കണം, നമുക്ക് ഇഷ്ടമുള്ളത് ഭഗവാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ത്യജിക്കണം അല്ലേ എന്ന് നമ്മൾ പഠിച്ചു അല്ലേ. അപ്പൊ ഇവിടെ അത് ഭൗതിക ഇന്ദ്രിയ സുഖ അനുഭൂതികൾ ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം എന്നാണ്. അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ ഭൗതികതയിലേക്ക് വീഴാതിരിക്കണമെങ്കിൽ ധനം, അതേപോലെ അല്ലെ ഐശ്വര്യം, പിന്നെ കീർത്തി, പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ
നമ്മൾ എന്ത് ചെയ്യും? ഭൗതികതയിലോട്ട് കൂടുതൽ താഴ്ന്നു പോകും അല്ലേ? അപ്പൊ ഭക്തിയിലോട്ട് ഉയരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് എന്താണ്, അതൊക്കെ ഉപേക്ഷിച്ചാല് ഇവിടെ പറഞ്ഞ ശാശ്വതമായിട്ടുള്ള ഐശ്വര്യ സമൃദ്ധികൾ നമുക്ക് എവിടെ കിട്ടും? വിഷ്ണു ലോകത്തില് കിട്ടും. അവിടെ ഇതെല്ലാം നമ്മളെ കാത്തിരിക്കുകയാണെന്നാണ് പത്മപുരാണം പറയുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്നത് താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളാണ് അല്ലേ? ഇന്ദ്രിയ അനുഭൂതികളാണ്. അവിടെയാണെങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള തലത്തിലാണ് നമുക്ക് ഇതൊക്കെ കിട്ടാൻ പോകുന്നത്, ശാശ്വതമായിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെയുള്ളത് നമ്മൾ ഭൗതിക ലോകത്തുള്ള സുഖാനുഭൂതികൾ വേണ്ടാന്ന് വെക്കുക എന്നാണ്. അത് ത്യജിക്കാനായിട്ട് തയ്യാറാകണം. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ, പെട്ടെന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠ ലോകവും സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ വായിച്ച പോയിന്റ്സിന്റെ വിശദീകരണമാണ് അല്ലേ? നമ്മൾ അതിൽ വായിച്ചു അല്ലേ? എവിടെ താമസിക്കണം, ഏതാണ് ധാമവാസം അല്ലേ പറഞ്ഞായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ മധുരാവാസം എന്നല്ല പറഞ്ഞില്ലേ? അത് മധുര എന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും. അപ്പൊ ഇവിടെ ദ്വാരകയാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. പുണ്യഭൂമിയായിട്ട് ദ്വാരക ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. 6 മാസമോ ഭഗവാൻ ദ്വാരകാധീശനായിരുന്നു അല്ലെ? ഭരണാധികാരിയായിരുന്നു. അപ്പൊ അവിടെ 6 മാസമോ 1 മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒക്കെ താമസിക്കുന്നവർക്കായി എവിടം കിട്ടും? വൈകുണ്ഠ ലോകം കിട്ടും, സാരൂപ്യമുക്തി കിട്ടും, ഭഗവാന്റെ തന്നെ രൂപത്തില് നമുക്ക് മുക്തി നേടാം എന്നാണ്. ഭഗവാന്റെ പാർശ്വതെല്ലാം ഭഗവാന്റെ രൂപത്തിലാണ് അല്ലെ? മാതാജി, പക്ഷം എന്ന് പറഞ്ഞാൽ ആഴ്ചയാണോ മാതാജി? പക്ഷം ഒരാഴ്ചയല്ലേ? നോക്കാം, ഇനി വേണമെങ്കിൽ എന്താണെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് ഒരാഴ്ച എന്നാണ്. ആഴ്ച എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി, അത് 15 ദിവസം കൂടുമ്പല്ലേ? അതല്ലേ 15 ദിവസം. ശരിയാ, 15 ദിവസം, 2 ആഴ്ച. മുമ്പ് നോക്കിയതാ, ഇപ്പൊ പെട്ടെന്ന് മറന്നുപോയി. നമ്മൾ ഇത് ഏതാ വരുന്ന ഏകാദശിക്കുള്ളത് നോക്കിയപ്പോ ഒരു പക്ഷം വരും. ശുക്ലപക്ഷം, കൃഷ്ണപക്ഷം. ശുക്ലപക്ഷം, കറുത്തപക്ഷം, വെളുത്തപക്ഷം. അത് തന്നെ. അപ്പം ഇതാണ് ചന്ദ്രഗ്രഹണം അല്ലെങ്കിൽ അമാവാസി മുതൽക്കുള്ള 15 ദിവസം വരും അല്ലെ? 11ാം ദിവസം എന്നാണ് പറയുന്നത്. ശരിക്കും 11 ദിവസം അല്ല ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പക്ഷം എന്ന് പറയുമ്പോ 2 ആഴ്ച. ഹരേ കൃഷ്ണ. അപ്പൊ ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ അല്ലെങ്കിൽ 2 ആഴ്ച താമസിക്കുന്നവർക്കായി വൈകുണ്ഠ ലോകം, അതും പിന്നെ ഏതാണ് ഭഗവാന്റെ രൂപവും അല്ലെ? അതേ രൂപം കിട്ടുമെന്ന് സ്കന്ദപുരാണം. ഇത് നമ്മൾ പഠിച്ചതിന്റെ വിശദീകരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മൾ കേട്ട കാര്യങ്ങളെല്ലാം മനസ്സിരുത്തി ഓർക്കുക. അതിന്റെ വിശദീകരണമായിട്ടാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നൈമിശാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ സൂത ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലി കേൾപ്പിച്ച് ഗംഗാനദിയുടെ പ്രാധാന്യം വ്യക്തമാക്കി. ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസി പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. നൈമിഷകാരുണ്യത്തിലെ മഹർഷിമാരെടുത്തും ഏതാണ് 88,000 മഹർഷിമാരാണ് അവിടെ സൂത ഗോസ്വാമി പറയുന്ന ഭാഗവതം കേൾക്കാനായിട്ട് എത്തിയത്. സൂത ഗോസ്വാമി ആരിൽ നിന്ന് കേട്ടു? ശുഗ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തത്? പരീക്ഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തപ്പോൾ സദസ്സിലും ഒരാളായിരുന്നു ആര്? സൂത ഗോസ്വാമി അല്ലെ? അപ്പൊ അങ്ങനെ കേട്ട കാര്യങ്ങളാണ് നൈമിഷിക അരണ്യത്തിലെ 88,000 മഹർഷിമാർക്ക് സൂത ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്നത്, ചൊല്ലി കേൾപ്പിക്കുന്നത് ഭാഗവതം. അപ്പൊ ഇവിടെ ശുഗ മഹർഷി പരീക്ഷത്ത് മഹാരാജാവിന് ഗംഗാ നദിയുടെ തീരത്ത് വെച്ചാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? അപ്പൊ ഗംഗാ നദിയുടെ പവിത്രത അത് കാരണം അവിടെ എടുത്തു പറയുന്നു. ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് അല്ലെ, പങ്കജ കമലങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ് ഏതാ? ഗംഗാ നദി അല്ലെ? ഭഗവാന്റെ കാൽപാദങ്ങൾ എന്ന് പറയുമ്പോ എപ്പോഴും തുളസീദളങ്ങളാൽ അലങ്കൃതമായിട്ടിരിക്കും അല്ലെ? അപ്പൊ ആ തുളസീദളത്തിന്റെ മണം എപ്പോഴും ഏതിൽ കാണുന്നു എന്നാണ്?
ഈ ഗംഗാജലത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത് തുളസിപ്പൂ. കാരണം ഭഗവാന്റെ കാൽപാദങ്ങളിൽ ഏതാണ് സമർപ്പിച്ച തുളസി ദളത്തിലൂടെയാണ് ഏതൊഴുകി വരുന്നത്, ഗംഗാജലം ഒഴുകി വരുന്നത്. അപ്പൊ അത് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഏത് മണം കാണും? തുളസി മണം കാണും. അതേപോലെ തന്നെ അവിടെയെല്ലാം ഭഗവാനെ എല്ലാവരും ഓർക്കുന്നു, ഭഗവാന്റെ ഐശ്വര്യങ്ങൾ ഓർക്കുന്നു, പ്രശസ്തി ഓർക്കുന്നു. നമ്മൾ പഠിച്ചു ഷഡ്ഐശ്വര്യം ഉണ്ടെന്ന് ഭഗവാൻ അല്ലെ. അതിലെന്താണ് പ്രശസ്തി, ഐശ്വര്യം അല്ലെ. സമ്പത്ത് നമ്മൾ കേട്ടതല്ലേ, സമ്പത്ത്, പ്രശസ്തി, കീർത്തി. അപ്പൊ അതെല്ലാം എവിടെയും പ്രചരിക്കുന്നു? ഗംഗാജലം ഒഴുകി എത്തുന്നിടത്തെല്ലാം എത്തുന്നു. അവിടെയെല്ലാം ആളുകൾ എന്ത് ചെയ്യുന്നു? ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും പവിത്രീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഗംഗാ നദി നമ്മൾ പുണ്യനദിയായിട്ട്, ഇപ്പൊ നമ്മൾ പുണ്യനദിയെ പഴയ രീതിക്ക് മാറ്റിയെടുക്കുന്നുണ്ട് അല്ലെ. സെൻട്രൽ ഗവൺമെന്റ് മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് സ്ട്രിക്റ്റ് റൂൾസ് ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഗംഗാജലത്തിനെ വീണ്ടും പവിത്ര ജലമാക്കി മാറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതായത് ബാഹ്യമായും ആന്തരികമായും നമ്മളെ പവിത്രീകരിക്കുന്നു. ബാഹ്യ ആന്തരിക പവിത്രീകരണം ഗംഗാജലം. അപ്പൊ ഗംഗാജലത്തിനെ, ഗംഗാ നദിയെയും ഗംഗാജലത്തിനെയും എന്ത് ചെയ്യുന്നു? ശ്രീമദ് ഭാഗവതത്തില് സൂത ഗോസ്വാമി നൈമിഷികാരണ്യ ഋഷിമാരോട് ഭാഗവതം ചൊല്ലി കേൾപ്പിക്കുമ്പോൾ അതിനെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത് പറഞ്ഞോളൂ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ. നാരദീയ പുരാണം ഇങ്ങനെ നിഷ്കർഷിക്കുന്നു: ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞത് ഒരു സാധനവും സ്വീകരിക്കരുത്. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്കാവുന്നതിൽ കൂടുതലായി ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളരുതെന്നുമാണ് ഇപ്പറഞ്ഞതിന്റെ സാരം. ഉദാഹരണത്തിന്, ജപമാലയിൽ 1000 ഉരുവെങ്കിലും എന്നും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ അത് സാധ്യമാകുന്നില്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് എണ്ണം കുറയ്ക്കണം. പ്രതിദിനം 16 മാല. ഒരു ജപമാലയിൽ 108 മണികളാണുള്ളത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനാണ് ഞങ്ങൾ പൊതുവെ നിർദ്ദേശിക്കാറ്. ഒരു ദിവസം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേന്ന് ബാക്കി വന്നത് പൂർത്തിയാക്കണം. 16 എന്ന് ഒരിക്കൽ തീരുമാനമെടുത്താൽ ആ നിഷ്ഠ പാലിച്ചേ പറ്റൂ. ഹരേ കൃഷ്ണ. ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ച് ഇത്ര ഉരു ജപിക്കുമെന്ന് തീരുമാനമെടുക്കുക. 8 എങ്കിൽ 8, 10 എങ്കിൽ 10, 16 എങ്കിൽ 16. എടുത്ത തീരുമാനം നിർബന്ധമായും നടപ്പിലാക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? നാരദീയ പുരാണം നമുക്ക് പറഞ്ഞു തരികയാണ്, നമ്മൾ എന്ത് സേവനം ചെയ്യുന്നെങ്കിലും അത് നമുക്ക് കഴിവിനനുസരിച്ച് ചെയ്യണം എന്നാണ് ഒരു കാര്യം പറയുന്നത് അല്ലെ. സേവനം ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളവർ അത്യാവശ്യത്തിനുള്ള കാര്യം മാത്രമേ സ്വീകരിക്കൂ എന്നാണ്. അപ്പൊ നമ്മൾ വാദ്യോവേഗം, മനസ്സക്രോധ വേഗം, ദിഘാവേദം, ഉദരോപസ്ഥ വേഗം എന്ന് നമ്മൾ പഠിച്ചില്ലേ. അപ്പൊ അതൊക്കെ നിയന്ത്രിക്കണമെന്ന് പഠിച്ചു അല്ലെ. അപ്പൊ നമ്മൾ ആവശ്യമായിട്ട് വേറെ ഒന്നിലും നമ്മൾ പഠിച്ചു. കൂടുതൽ ആഹാരം കഴിക്കുന്നവരും പ്രജൽപ ചെയ്യുന്നവരും ഒന്നും എന്ത് ചെയ്യത്തില്ല, ശരിയായ ഭക്തിയുടെ പാതയിലെത്തത്തില്ല എന്നല്ലേ അല്ലെ. തവളയുടെ ക്രോം ക്രോം എന്നുള്ള തരത്തില് പ്രജൽപ്പന ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ലേ. അപ്പൊ അവിടെ നമ്മൾ വാക്കിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. വയറിനെ നിയന്ത്രിക്കണം, വാക്കിനെ നിയന്ത്രിക്കണം, നമ്മൾ മറ്റുള്ളവരെടുത്ത് സംസാരിക്കുന്നത് നിയന്ത്രിക്കണം, രുചി എല്ലാം നിയന്ത്രിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഭക്തിയുത സേവനം ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ ഭക്ഷണം കഴിക്കണം അല്ലെ, അത്യാവശ്യം സംസാരിക്കണം അല്ലെ. അപ്പൊ ആവശ്യത്തിന് മാത്രം ഇതെല്ലാം ഉപയോഗിക്കുക. നമ്മളെ ഇന്ദ്രിയങ്ങളെയും അല്ലെ, ഇന്ദ്രിയ വിഷയങ്ങളെയും എല്ലാം, കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും എല്ലാം നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ബാക്കി നമ്മൾ എന്തിനും ഭൗതിക ജീവിതത്തിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ബാക്കി നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഭക്തിയുടെ സേവനത്തിന് അവയെ ഉപയോഗിക്കാം അല്ലെ. അപ്പൊ നാമം കൊണ്ട് നമ്മൾ നാമം എത്ര വേണമെങ്കിലും ചെയ്യാം, പക്ഷെ പ്രജൽപ പാടില്ല അല്ലെ. അപ്പൊ പ്രജൽപയ്ക്ക് പകരം നമ്മൾ എന്ത് ചെയ്യണം? ഏതുപയോഗിക്കണം? നാമം ജപിക്കാനായിട്ട് ഉപയോഗിക്കാം നാവ് എന്നാണ്. അപ്പൊ രുചി, അതാ ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട് ആ രുചി നാവ് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള വേറെ സാധനങ്ങൾ നമ്മൾ എന്താണ് കണ്ടമാനം കഴിക്കുന്നത്
അതിന് നമ്മുടെ നാവ് ഉപയോഗിക്കരുത്, രുചി ഉപയോഗിക്കരുത്. അപ്പൊ ആവശ്യത്തിന് മാത്രമേ എല്ലാം ഉപയോഗിക്കാവൂ എന്നാണ്. അത് ഗൗരവമായിട്ട് തന്നെ ചെയ്യണം എന്നാണ്. പിന്നെ ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുത്. തനിക്കാവുന്നതിൽ കൂടുതൽ ഭക്തിയുത സേവനത്തിന്റെ തീരുമാനങ്ങൾ കൈക്കൊള്ളരുത്. അത് വേറൊരു പ്രധാനപ്പെട്ട. ഇപ്പൊ നമുക്ക് എല്ലാ ദിവസവും രാവിലെ മംഗളാരതി, വീട്ടില് മംഗളാരതി ചെയ്യണം, പിന്നെ ഗുരുപൂജ ചെയ്യണം, അല്ലെ? പല പല പ്രാവശ്യം ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ 64 മാല ജപിക്കണം എന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ നമുക്കത് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ തീരുമാനം എടുക്കാവൂ. നമ്മൾ ഒരു തീരുമാനം എടുത്താൽ ഇത്ര മാല ജപിക്കാം, അല്ലെങ്കിൽ ഇത്ര സമയം നമുക്ക് ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം, അപ്പൊ ആരതി ചെയ്യാം, അല്ലെ? അപ്പൊ ഇത് ചെയ്യുന്നെങ്കിൽ നമ്മൾ ദിവസവും കൃത്യമായിട്ട് അത് ചെയ്യണം. മാല ജപിക്കുന്നതാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് 16 മാല ജപിക്കാമെന്ന് പറയുകയാണെങ്കിൽ അത്രയും ജപിച്ചിരിക്കണം. ഇല്ലെങ്കിൽ അതിന്റെ ഒരു ദിവസം ഏതെങ്കിലും കാരണവശാൽ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അന്നത്തെ ബാക്കി പിറ്റേ ദിവസം അതും കൂടെ ചെയ്ത് 16 തലേ ദിവസം നമ്മൾ പൂർത്തിയാക്കാത്ത നമ്പർ ഓഫ് മാലകളും കൂടെ പിറ്റേ ദിവസം ചെയ്യണം. അല്ല നമുക്കിതൊന്നും പറ്റില്ലെങ്കിൽ നമ്മൾ 16 പറയുന്ന കണക്കെടുക്കണ്ട, നമുക്ക് പറ്റുന്നത് എടുക്കുക എന്നാണ്. 8 ആണോ 4 ആണോ ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാമെന്ന് ഏക്കരുത്, തീരുമാനങ്ങൾ കൈക്കൊള്ളരുത് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മാതാജി വായിച്ചത് മുഴുവൻ അതാണ്, അല്ലെ? അപ്പൊ എത്ര എണ്ണം എന്തൊക്കെ ഭക്തി സേവനം ചെയ്യാം എന്ന് വെച്ചാൽ അത് ചെയ്യുക. നമ്മൾ പറയത്തില്ലേ, നേർച്ച ചെയ്തിട്ട് നമ്മൾ നേർച്ച പൂർത്തിയാക്കാതിരിക്കാൻ പാടില്ല, എന്ന് മുടങ്ങാൻ പാടില്ല, നേർച്ച ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് നമ്മൾ അല്ലാതെ നമ്മൾ പറയുന്നതാണ്, അല്ലെ? അപ്പൊ നേർച്ച നമ്മൾ നിറവേറ്റണം എന്നുള്ളത് പോലെ ഇവിടെയും നമ്മൾ ഏൽക്കുന്ന കാര്യം അതേപോലെ നിറവേറ്റണം. ഹരേ കൃഷ്ണ. ഇതോടെ വായിച്ചോളൂ. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി ധാർമ്മിക ജീവിതത്തിൽ പുരോഗതി നേടുമെന്ന് വൈവർത്ത പുരാണം പറയുന്നു. ഇതിന്റെ അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നതല്ല, മറിച്ച് ഗോവിന്ദനിൽ, അതായത് കൃഷ്ണനിൽ ഭക്തി വർദ്ധിപ്പിക്കുക എന്നതാണ്. നാമജപം പോലുള്ള കർമ്മങ്ങളിലൂടെ പരമാവധി സമയം ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഉപവാസം ദിവസം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഗോവിന്ദ സ്മരണവും തിരുനാമ ജപവുമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഏകാദശി എടുക്കണമെന്ന് ഇന്നലെ നമ്മൾ പഠിച്ചു. 64 ഒന്നാണ് ഏകാദശി, അല്ലേ? അപ്പൊ ഏകാദശി നാളില് ഉപവാസം നമുക്ക് പലതരത്തിലുള്ള ഉപവാസം എടുക്കാം. നമ്മൾ പഠിച്ചു. നിർജ്ജല ഏകാദശി എടുക്കാം, പിന്നെ ഫ്രൂട്ട്സും പാലും മാത്രം കഴിച്ചുണ്ട്, അല്ലെ? അപ്പൊ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച് അങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിൽ എടുക്കാം. എന്തായാലും നമ്മൾ ഗ്രെയിൻസ് തുടങ്ങിയവ ഉപേക്ഷിക്കണം. എന്നിട്ട് ചിലപ്പോൾ നിർജ്ജല ഏകാദശി എടുത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്, അല്ലെ? എന്നിട്ട് കിടന്ന് ഉറങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ പട്ടിണി കിടന്ന് ഉറങ്ങാനല്ല. പിന്നെ വെറുതെ പട്ടിണി കിടക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്നതിന് തുല്യം. അതല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനില്, ഗോവിന്ദനില് ഭക്തി വർദ്ധിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ അതിന് നമ്മൾ ഗീതാപാരായണം, ഭാഗവത പാരായണം, നാമജപം, നാമസങ്കീർത്തനം, ക്ഷേത്രത്തില് നമ്മൾ അർച്ചന നടത്തുക, ക്ഷേത്രത്തിൽ പോയി ആരാധനയിൽ പങ്കെടുക്കുക, അല്ലെ? ഗോവിന്ദ സ്മരണയ്ക്ക് പല പല കാര്യങ്ങൾ ചെയ്യാം, അല്ലെ? ഇതൊക്കെ ചെയ്യുന്ന ഗോവിന്ദ സ്മരണ ഉണ്ടാക്കുന്നതിനാണ്. പിന്നെ തിരുനാമ ജപം, അത് നമുക്ക് വീട്ടിൽ ഇരുന്ന് വേണേലും ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ ക്ഷേത്രത്തിലോ സത്സംഗത്തിലോ ഒക്കെ ചെയ്യാം. നമ്മൾ ഗീതാ പാരായണമൊക്കെ വയ്ക്കുന്നില്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്യണം. അതിൻ്റെ കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഉപവാസം എടുക്കേണ്ടത്. അപ്പൊ ഉപവാസത്തിനോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അതേപോലെ ചെയ്യുക എന്നാണ്. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ ഇച്ചിരി നേരത്തെ എനിക്ക് നിർത്താനുണ്ട്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപ്പത രൂപേണ കൃപാ സിന്ധു ഭയവജ പതിദാനം പാവനേഭ്യോ വൈഷ്ണവ